Neetu's Academy, India's number one language academy. അല്ല അത് എൻ്റെ ലൈഫിൽ നടന്ന ഭയങ്കര രസകരമായ ഒരു സംഭവമുണ്ട്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് പറയാം. പണ്ട് ദുൽഖർ നമ്മുടെ എൻ്റെ നാട്ടിൽ ഒരു ഷോപ്പ് ഇനാഗുറേഷൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഷോപ്പിൻ്റെ ഫുൾ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തത് മെയിൻ ആളായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് കാണും. ദുൽഖർ വരുന്ന വേദിയിൽ ഞാൻ സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ എന്നെ കുറേ ആൾക്കാരെ പിടിച്ച് തള്ളിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റാണ്ട് എനിക്ക് പോകുന്നതും, പിന്നീട് ഞാൻ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് കിട്ടിയ സ്വീകരണമൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചില വീഡിയോസ് കണ്ട് കാണും. അപ്പോൾ ഇതിൻ്റെ ഇവൻറ്റ് ചെയ്തത് ഷാനവാസ് ഖാൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്, സെലിബ്രിറ്റി മാനേജർ. പുള്ളിയാണ് മമ്മൂക്കയുടെ ദുൽഖറിനെ എല്ലാ ടോപ്പ് സെലിബ്രിറ്റിയിലും ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ചെയ്യുന്നതും ഷാനവാസ് ഖാനാണ് കേട്ടോ. അപ്പോൾ ഷാനവാസ് എൻ്റെ അടുത്ത് ഇപ്പോൾ ദുബായ് വന്നപ്പോൾ പറയുക, ഒരു സത്യം പറയട്ടെ, നിങ്ങൾ അവിടെ നിന്നപ്പോൾ നിങ്ങളെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞത് ഞാനാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാൻ അവിടെ നിൽക്കുമ്പം ഇനി ഈ തെണ്ടി എങ്ങാനും ഈ ഇവൻറ്റ് പരിപാടി അതായത് കാണുന്നവർ വിചാരിക്കും ഞാനാണ് ദുൽഖറിനെ കൊണ്ടുവന്നത്, ഷാനവാസിന് ക്രെഡിറ്റ് കിട്ടത്തില്ലെന്ന്. അതുകൊണ്ട് ഇവനെ എങ്ങനെയെങ്കിലും തൂക്കിയെടുത്തെങ്കിൽ വിളയെ കളഞ്ഞേക്കാൻ ഞാനാ പോയി മമ്മൂക്കയ എന്ന് പറഞ്ഞത് പുള്ളി പറഞ്ഞിട്ട്. അപ്പം ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഷാനവാസിനെ ലുലുമാളി വെച്ച് കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഷാനവാസ് ഞാൻ ബിഗ് ബോസിലോട്ടൊക്കെ പോകുന്നുണ്ട്, അഥവാ 10-15,000 രൂപ കിട്ടുന്ന പരിപാടി ആയതുകൊണ്ടെങ്കിലും നിങ്ങൾ വല്ല ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഒന്ന് നമുക്ക് തരണമെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഇവനെ സോണ്ട് കഴിച്ചു, പിന്നെ ഇങ്ങനെ എത്ര പേരെ നമ്മൾ കണ്ടേക്കുന്നത്, ഇവന് കോപ്പ് കൊടുക്കുമെന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി. ഞാൻ ബിഗ് ബോസിൽ പോയി ഒരു 10-70 ദിവസമായപ്പം ഈ പുള്ളിയുടെ ഈ ബോഡി ഗാർഡ്സൊക്കെ ഈ പുള്ളിയോട് പറഞ്ഞു, അഖിലിൽ ഭയങ്കര മൈലേജ് കേട്ടോ, അവൻ മിക്കാരം ജയിക്കും എന്നാലും പുള്ളി മനസ്സിൽ, ദൈവമേ ഇനി ഈ കാലൻ്റെ കാലിൽ ഞാൻ പിടിക്കണമല്ലോന്ന്. എന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചു, അഖില് നമുക്കിതേ ഇപ്പോൾ എത്ര രൂപയാണ് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞു 5 ലക്ഷം രൂപ. ഏ പറഞ്ഞു അത് വേണം, അല്ലെ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, എന്താ പ്രശ്നം തീർന്നില്ലേ. പിന്നെ ഇപ്പം പുള്ളി എനിക്ക് ആക്ച്വലി 5-6 പ്രോഗ്രാം ചെയ്തു. അപ്പോൾ എനിക്ക് ലൈഫിൽ ഭയങ്കര സന്തോഷം തോന്നും. ഇപ്പം അതേ ആള് നമ്മളുടെ വാഴ വരുമ്പോൾ ഒരു സമയത്ത് എന്നെ എടുത്ത് പുറത്താക്കി അതേ ആൾ തന്നെ ഇത് നമുക്ക് വേണ്ടി സംസാരിക്കുന്നതും നമ്മളെ ദുബായിലേക്ക് കൊണ്ടുപോകുന്നതും പരിപാടിയൊക്കെ ചെയ്യും. അതൊക്കെ എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര, ഇപ്പോൾ ഈ ചോദിച്ചില്ലേ ബിഗ് ബോസ് ജയിക്കുമെന്ന് ചോദിച്ച് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഓർത്തതാ. ഇങ്ങനെ പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം അല്ലേ, അതാണല്ലോ ഏറ്റവും നല്ല സന്തോഷം. ഫൈസൽ ഖാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ടോ ഫൈസൽ ഖാൻ? അവരൊക്കെ ഇപ്പോൾ നമ്മുടെ കൂടെ സ്റ്റാഫായിട്ടുണ്ടോ? ഹബീബൊക്കെ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? മുൻ ജന്മത്തിൽ ഒരുപാട് സ്ഥലത്തുനിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം മാറ്റി നിർത്തൽ കുറച്ച് കുറവാണ്. നമ്മൾ പക്ഷെ നമ്മളധികം മാറി നിൽക്കുക ചെയ്യുക. ഞാനൊക്കെ ഒരുപാട് മാറി നിന്നിട്ടുണ്ട്. കാരണം മാറി നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് അവസരങ്ങൾ നഷ്ടപ്പെടും. സ്വയം മാറി നിൽക്കാൻ പാടില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്വയം മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി നിൽക്കപ്പെടും. നമ്മൾ മുന്നോട്ട് വരണം. ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തികളും മുന്നോട്ട് വരണം, ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ മാറ്റി നിർത്തും. നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങും. അതാണ് നമ്മളൊരു അനുഭവം. അത് ബിഗ് ബോസിലും അങ്ങനെയാണ്. ബിഗ് ബോസ് ഒക്കെ ഈ ബിഗ് ബോസ് സത്യത്തിൽ ഇതൊരു സൊസൈറ്റിയുടെ ഒരു ഭയങ്കര റിഫ്ലക്ഷനാണ്. ഈ ഇപ്പം ഇപ്പം ഇക്ക പറഞ്ഞത് തന്നെയാണ് എൻ്റെ സത്യം. ഇപ്പം സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്ന സാധനം ആർക്കും സ്വയം ഒന്നും കിട്ടില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം ഞാനും ഒരു ഡയലോഗ് പറഞ്ഞു, അഖിൽമാരാർ എവിടെ നിൽക്കുന്നു അവിടെയാണ് കൂട്ടം എന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞപ്പം സത്യത്തിൽ ഇപ്പോൾ അത് ജീവിതത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്തൊക്കെ അത്യാവശ്യം കൂട്ടമുണ്ട്. അപ്പോൾ അത് ഹൗസിനകത്ത് ഞാൻ പറയുമ്പോഴും ഞാൻ എന്നിട്ട് ഇടയ്ക്ക് പറയും, ക്യാമറകൾ ഞാൻ പോകുന്ന ഭാഗത്തേക്ക് തിരിയും എന്ന് ഞാൻ പറയും. കാരണം അവർക്ക് വേണ്ടത് കണ്ടന്റ് ആണെങ്കിൽ അത് കണ്ടന്റ് കൊടുക്കാൻ ശേഷിയുള്ളവനെ തന്നെ അവർ ഫോളോ ചെയ്യത്തുള്ളൂ. നമ്മൾ മര്യാദക്കാരനാണ്, മാന്യനാണെന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും പോയിരുന്ന ആ ഷോയ്ക്ക് എന്നെ ആവശ്യമില്ല, ജനങ്ങൾക്കും എന്നെ ആവശ്യമില്ല. അതുകൊണ്ട് സ്പേസ്, സ്ക്രീൻ സ്പേസ് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള നമ്മുടെ സ്ഥാനത്തിന് വേണ്ടി നമ്മൾ തന്നെ പണിയെടുത്തോണ്ടേ ഇരിക്കുക. പിന്നെ ഒഴിവാക്കപ്പെട്ടവൻ നേടിയെടുക്കുന്ന സ്ഥാനമൊന്നും ഇളവില്ല, ഭയങ്കര ഉറച്ചായിരിക്കും. തീർച്ചയാണ്, തീർച്ചയാണ്.